ഉദ്ധരിച്ചു വന്നാൽ ലിംഗം എങ്ങനെ നിൽക്കണം? 90 ഡിഗ്രി ആംഗിളിൽ തന്നെ നിൽക്കണോ? അങ്ങനെ ഒരു ആവശ്യമുണ്ടോ? കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി ഇവിടെ വന്നതിൻ്റെ പ്രധാന കാരണം അതാണ്. അദ്ദേഹം കല്യാണം കുറച്ച് വർഷങ്ങളായിട്ട് നീട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടുകാരൊക്കെ നിർബന്ധിക്കാൻ തുടങ്ങിയിട്ട് 3-4 വർഷങ്ങളായി. ആളിന് നല്ലൊരു ജോലിയുണ്ട്, വിദേശത്താണ് ജോലി, ഗൾഫ് രാജ്യത്ത്. അപ്പോൾ ഇടയ്ക്ക് നാട്ടിൽ വരുമ്പോഴൊക്കെ മാതാപിതാക്കളെ പിടിച്ച് എങ്ങനെയെങ്കിലും ഒരു പെണ്ണ് കെട്ടിക്കാൻ ശ്രമിക്കും. ആൾ പതുക്കെ 4 ഇടത്ത് പെണ്ണ് കാണാൻ പോയിട്ട് പറയും, എനിക്ക് 1 പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല, ശരിയല്ല, നമുക്ക് അടുത്ത അവധിക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ തവണ വന്നപ്പോഴേക്കും ഒരു രക്ഷയില്ല. വീട്ടുകാർ പറഞ്ഞു, നിനക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾ ഏതെങ്കിലും ഒരു പെണ്ണിനെ പിടിച്ച് കെട്ടിക്കും. അദ്ദേഹം അവിടുന്ന് രക്ഷപ്പെട്ട് ഇവിടെ വന്നു. ഡോക്ടറെ, എൻ്റെ ഉദ്ധാരണം ശരിയല്ല. ഞങ്ങൾ ചോദിച്ചു, എന്താ പ്രശ്നം? ഉദ്ധരിച്ച് വരുന്നില്ലേ? അല്ല, ഉദ്ധരിച്ച് വരുന്നുണ്ട്, എനിക്ക് സ്വയംഭോഗം ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല, പിന്നെ എന്താണ് കുഴപ്പം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ലിംഗം ഉദ്ധരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നേരെ മുകളിലേക്ക് വരുന്നില്ല. എൻ്റെ കൂട്ടുകാരുടെയൊക്കെ അവരൊക്കെ പറഞ്ഞനുസരിച്ച് ഇത് അറ്റ്ലീസ്റ്റ് നേരെ നിൽക്കും, ഇതിപ്പോൾ ഉദ്ധരിച്ചു കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ കുനിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിന് വളവുമല്ലോ ഉണ്ടോ? ലിംഗത്തിന് വളവുണ്ടോ? ഏ, വളവൊന്നുമില്ല. ചരിവുണ്ടോ? ചരിവുമില്ല, നേരെയാണ്. പക്ഷെ അത് പൊന്തി ഒരു 90 ഡിഗ്രി ആംഗിളിലേക്ക് വരുന്നില്ല, ഒരു 45 ഡിഗ്രി ആംഗിളിലേക്കേ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കല്യാണം വേണ്ടെന്ന് വെച്ചത്. അപ്പോൾ ഉദ്ധരിച്ചാൽ ഇത്ര ഡിഗ്രി ആംഗിളിലേക്ക് വരണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഉദ്ധരിച്ചു കഴിഞ്ഞ സമയത്ത് പെനീസിന് വേണ്ടത്ര ദൃഢതയുണ്ടായിരിക്കുക, ഒരു പെനിട്രേറ്റീവ് സെക്സ് നടക്കാൻ തക്കവണ്ണമുള്ള ദൃഢത. അതിൽ കൂടുതൽ ഇതൊരു ഉരുക്ക് പോലെ, ഇരുമ്പ് കമ്പി പോലെയൊന്നും ഇരിക്കാനായിട്ട് ഇതിനകത്ത് ഇരുമ്പ് കമ്പിയും സ്റ്റീലും ഒന്നും വെച്ചിട്ടില്ല. ഇത് വെറും കോശങ്ങൾ, ശരീരത്തിൻ്റെ മാംസപേശികൾ കൊണ്ടുള്ള ഒരു വസ്തുവാണ്. ക്യാവർണോസ എന്ന് പറയും. ആ ക്യാവർണോസത്തിനകത്ത് സ്പോഞ്ച് പോലുള്ള അറകളാണ്. അറകളിൽ ബ്ലഡ് നിറയുമ്പോഴാണ് ഉദ്ധരിച്ചു വരുന്നത്. അതപ്പോൾ ഇരുമ്പ് പോലെയൊന്നും ഇരിക്കില്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ ഉദ്ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ തോക്ക് പിടിക്കുന്ന പോലെ നേരെ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് അതിൻ്റെ ഓരോ മനുഷ്യൻ്റെയും ലിംഗം ഉദ്ധരിച്ചാൽ ഏത് ലെവലിലാണ് വരുന്നതെന്നുള്ളത്, അവരുടെ ശരീരത്തിൽ ലിംഗത്തിനെ മുകളിലേക്ക് പിടിച്ചു നിർത്തുന്ന ഒരു വസ്തുവുണ്ട്, അതിന് സസ്പെൻസറി ലിഗമെൻ്റ് എന്നാണ് പറയുന്നത്. ആ ലിഗമെൻറ്റിൻ്റെ പ്രത്യേകതകളനുസരിച്ചിട്ട് ഉദ്ധരിച്ചു വരുന്ന ആംഗിൾ ചിലപ്പോൾ കീഴോട്ടായിരിക്കാം, ചിലപ്പോൾ നേരെ 90 ഡിഗ്രി ആയിരിക്കാം, ചിലപ്പോൾ അല്പം മുകളിലോട്ടായിരിക്കാം. പക്ഷേ ആവശ്യത്തിന് ദൃഢതയുണ്ടെങ്കിൽ ഈ ആംഗിൾ ഒരു പ്രശ്നമേ അല്ല. ഒരിക്കൽ ഒരു രോഗി കല്യാണം കഴിഞ്ഞ് ബന്ധപ്പെടാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു വന്നു. ഉദാഹരണം ഇല്ല എന്നാണ് ആ വ്യക്തി പറഞ്ഞത്. ഞങ്ങൾ ആ വ്യക്തിയുടെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കി, മരുന്ന് കുത്തിവെച്ചു. ആ സമയത്ത് നല്ല ഇറക്ഷനുണ്ട്. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ, ഇറക്ഷൻ്റെ സമയത്തും പെനീസ് തൂങ്ങിയാണ് കിടക്കുന്നത് കീഴോട്ടിങ്ങനെ. പക്ഷേ ഉദാഹരണത്തിനൊരു കുറവുമില്ല, പെനീസിന് നല്ല ദൃഢതയുണ്ട്, നല്ല കട്ടിയിലാണിരിക്കുന്നത്, പെനിട്രേറ്റ് ചെയ്യാനത് മതി. ഇനി അതിനെ നേരെ ഉയർത്തണമെങ്കിൽ സസ്പെൻസറി ലിഗമെൻറ്റിനെയൊക്കെ കട്ട് ചെയ്ത് സർജറി ചെയ്യണം. അങ്ങനെയുള്ള സർജറികളുടെ ആവശ്യം ശരിക്കും ആ വ്യക്തിക്കില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞത്, ഇത് വെച്ചിട്ട് കല്യാണം കഴിച്ച് ബന്ധപ്പെടുക, അതിനുള്ള മാർഗങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ, ഗൈഡൻസ് കൊടുത്തോടെ അങ്ങേരുടെ പ്രശ്നം കഴിഞ്ഞു. അതുകൊണ്ട് ഉദ്ധരിച്ചു വരുമ്പോഴുള്ള ആംഗിൾ ഓഫ് ഇറക്ഷൻ എന്ന് പറയും, ഏത് ആംഗിളിലാണ് വരുന്നത്, 90 ഡിഗ്രി ആണോ 45 ആണോ, ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് കല്യാണവുമായിട്ട് മുന്നോട്ട് പോവുക. ഇത്തരം പ്രശ്നങ്ങളുടെ പേരിൽ കല്യാണം കഴിക്കാതിരിക്കേണ്ട ആവശ്യമില്ല. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.